മധ്യസ്ഥിതി ഈ സ്ഥിതിക്ക് പോയാൽ നിങ്ങളുടെ നട്ടല് ഞാൻ ചവിട്ടി പിടിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നട്ടല് എടി ഇപ്പോ നമ്മൾ ഒരു സിനിമയ്ക്ക് പോണെങ്കിൽ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തോണ്ട് പോണ്ടി വന്നിരിക്കാം. എന്തിനാ മനുഷ്യ ബാങ്കിൽ നിന്ന് ലോൺ ഒക്കെ എടുക്കുന്നത്? വലിയ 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 വർത്താനം കൊണ്ട് പറയല്ലേ. എന്തിനാ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്? നിന്റെ അച്ഛൻ എന്റെ തന്തയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ ഓർത്തു, എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞു വരുമ്പോ എന്റെ തന്തയ്ക്ക് പറയൂന്ന്. നിങ്ങളുടെ നട്ടല് ഞാൻ ചവിട്ടി പിടിക്കുള്ള കാര്യം പറഞ്ഞേക്കാം. നിന്റെ അച്ഛനും എന്റെ അമ്മയും നമ്മൾ രണ്ടും മൂന്ന് പിള്ളേരും നിന്റെ അനിയത്തി രാജേഷു സുരേഷ് ഇവരെല്ലാം കൊണ്ട് ഓട്ടോറിക്ഷ പിടിച്ച് സിനിമ കാണാൻ പോണെങ്കിൽ കാശ് കുറയാകും. പിന്നെ അവരെ ചെന്ന് പിള്ളേർക്ക് സോഡ ടച്ചിങ്സ് ഇതെല്ലാം വേണ്ട. സോഡ ടച്ചിങ്സ് അല്ല, സോറി മറന്നുപോയി, മറ്റേ മാംഗോ ജ്യൂസ് പോപ്കോൺ ഇതൊക്കെ പൈസ കൊടുക്കാതെ എന്റെ അമ്മാവനാണ് ഇരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്രാവശ്യം നമ്മൾ ആരും വിളിക്കുന്നില്ല, നമ്മൾ ഒരുമിച്ച് പോകുന്നു, നിങ്ങളും ഞാനും നമ്മുടെ മൂന്ന് മക്കളും മാത്രം. പിന്നൊരു കാര്യം, നമ്മൾ ബാൽക്കണി എടുക്കുന്നില്ല, നമ്മൾ താഴത്തു പോകുന്നു. കേട്ടോ, ഞാൻ ഇത്തിരി സ്റ്റാൻഡേർഡ് ഫാമിലി ജനിച്ചവനാ, ഞാൻ ഇച്ചിരി വെള്ളം അടിച്ച് തറയായിപ്പോ. നിങ്ങൾ ഏത് കൊമ്പത്തെ ഫാമിലിയിലെന്നാ പറഞ്ഞ? നിങ്ങൾ വെള്ളം അടിച്ച് തറയായി തറയെ കിടക്കുമ്പോ നിങ്ങൾ ഈ പറയുന്ന വലിയ സ്റ്റാൻഡേർഡ് ഒന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ മനുഷ്യ. എന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത വലിയ കൊമ്പത്തെ ഫാമിലി. എടി നമ്മൾ ബോധമില്ലാത്തൊരു മനുഷ്യൻ, ബോധമില്ലാതെ തറയെ കിടക്കുന്നു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ബോധമുണ്ടോ? ഞാൻ എവിടെ കിടക്കും? ഞാൻ ബെഡിലല്ലേ കിടക്കത്തുള്ളൂ, ബോധമില്ലല്ലോ. അതല്ലേ നിങ്ങൾ വലിയ ബോധത്തിന്റെ കാര്യം ഒന്നും പറയണ്ട. എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ എനിക്കത് ഇപ്പൊ അറിയണം. നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കരുതെന്ന്. നിങ്ങൾക്ക് എന്റെ ധൈര്യം ഉണ്ടോ എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കരുത്? ഭാര്യയുടെ അമ്മായി ആയിട്ടാണോ മനുഷ്യൻ നിങ്ങൾ എന്നെ കാണുന്നത്? ഞാനൊന്നും സിനിമയ്ക്ക് കൊണ്ടുവന്നു പറഞ്ഞതിന് നിങ്ങൾ എന്നെ നിങ്ങൾക്ക് ഇപ്പൊ സമാധാനമായോ? ഇടിക്കുമ്പോ രണ്ട് പൈന്റായിട്ട് ഒരു ഫുള്ളായിട്ടാണ് ഇടിക്കുന്നത്. ഞാൻ ചത്തുപോയി എന്ത് ചെയ്യും? നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കൈ പൊക്കരുതെന്ന്. എന്റെ മാവേലിക്കുന്ന തമ്പുരാനെ എന്നെ ഇവിടെ നിന്നൊന്ന് രക്ഷിക്കണേ. അയ്യോ മാഡം, ഇത് മാവേലി. നീ മിണ്ടണ്ട പ്രഭാകര, നീ മാവേലിയായിട്ട് വേറെ വല്ല വീട്ടിലോട്ട് പോകും, എന്റെ അടുത്ത് വരരുത് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇത് പ്രഭാകരൊന്നും അല്ല, ഇത് മാവേലി. സംസാരിക്കൊന്നും വേണ്ട. നേരത്തെ രായപ്പൻ വന്നപ്പോഴും അവൻ മാവേലിയായിട്ടാ വന്നെ, ഇപ്പൊ പ്രഭാകരൻ വന്ന് എനിക്കെന്താ ഇവിടെ കണ്ടറിയാൻ പറ്റും? നേരം മുളുത്ത ഈ ഓണം വന്ന നേരം മുളുത്ത വൈകുന്നേരം വരെ മാവേലിയെ കൊണ്ട് ഭയങ്കര ശല്യം. എന്റെ പൊന്നെ, ഞങ്ങള് ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ല, ഇതാണ് യഥാർത്ഥ മാവേലി. ഇത് പാതാളത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. തിരുവോണമല്ലേ ഇന്ന്, ഇവിടെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ല. അത് പിന്നെ ഞാനൊന്നും ഒരുങ്ങിയതാ, പക്ഷെ നടന്നില്ല. അതെന്താ എന്താ എന്താണ്? ഞാനൊന്ന് ഒരുങ്ങി കഴിഞ്ഞപ്പോ ഇവിടെ പെർഫോമൻസ് റൗണ്ട് അല്ലായിരുന്നു. നിങ്ങൾ നേരത്തെ വരുമായിരുന്നെങ്കിൽ നിങ്ങൾ ഇവക്ക് വേണ്ടി SMS ചെയ്തായിരുന്നു, അത്ര പെർഫോമൻസ് അല്ലായിരുന്നു ഇവിടെ. എന്നിട്ട് രണ്ട് കോടിയുടെ ഫ്ലാറ്റ് അത് കിട്ടിയില്ലേ? രണ്ടു കോടിയുടെ ഫ്ലാറ്റ് ഒന്നും കിട്ടില്ല, രണ്ട് ഇടി കിട്ടിയപ്പോ ഞാൻ ഫ്ലാറ്റ്. അതെ, രണ്ടെണ്ണം നിങ്ങൾ എണ്ണിയുള്ള മനുഷ്യൻ, ഞാൻ കുനിച്ചു നിർത്തി എത്ര ഇടി ഇടിച്ചതാ? ഞാൻ ഇടിച്ച ബാക്കി ഇടിക്കുന്നു ഒരു വില ഇല്ലണ്ടായി. അല്ലെങ്കിലും ഇങ്ങനെ പിന്നെ എന്റെ നത്തല്ലൊടിയുമ്പോഴല്ലേ ഞാൻ നിന്റെ ഇടിയുടെ എണ്ണം നോക്കാൻ പോകും. പോലെ അവിടുന്ന് ചുമ്മാ വേണ്ട വേണ്ട, ലഹളകളൊന്നും വേണ്ട. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ പ്രമാണം. ഇത്തവണ വന്നിട്ട്
പ്രജകളാരും നമ്മളെ ഗവനിച്ചിട്ടില്ല. എല്ലാ ആഘോഷവും ഇപ്പൊ ടി വിയിൽ മാത്രമാണല്ലോ. അടുത്ത വർഷം ഈ വരവ് വേണ്ട എന്ന് വെച്ചാൽ എന്റെ തിരുമേനി വരാതിരുന്നാ പ്രജകളെ കാണാൻ പറ്റുമോ? പ്രജയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേരാം. പ്രജയുടെ ഒരു സൂപ്പർ സീഡ് ഞാൻ തരാം. മോഹൻലാലിന്റെ അടിപൊളിപ്പെടും എന്നെ ചണ്ടാന്നറിയാം. പറഞ്ഞപ്പോഴേ ഞാൻ ഇന്ന് അമ്മയുടെ ഓണപ്പരിപാടി ഉണ്ടല്ലോ. അമ്മയ്ക്കെങ്കിലും ആ നല്ല ബുദ്ധി തോന്നിയല്ലോ. വിരാശകാലെ ഓപ്പോസിറ്റ് ബുദ്ധി. ആരുടെ അമ്മയാ? എന്റെ അമ്മയുടെ കാര്യം പറഞ്ഞത്. താരങ്ങളുടെ അമ്മയുടെ പരിപാടി ടി വി നടക്കുന്നു. നീ ആ ടി വി അങ്ങോട്ടൊന്നും. എന്നെ സിനിമയ്ക്ക് ഉണ്ടോ പറഞ്ഞപ്പോഴേ ആ കുന്താണത്തിലത് ഉള്ളതുകൊണ്ടല്ലേ, അമ്മയുടെ പരിപാടി ടി വിയിൽ ഉള്ളതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ സിനിമയ്ക്ക് ഉണ്ടാകുന്നത്. ഇന്ന് ഞാൻ തല്ലിപ്പൊട്ടിക്കും. നോക്കിക്കോ, നീ തല്ലിപ്പൊട്ടിക്കൊന്നും വേണ്ട. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ ടി വി ഞാൻ ആ ടി വി ഇട്ട് വെള്ളം അടിച്ചോളാം. മാവേലി, ഞാനൊരു വെറുവാക്ക് പറഞ്ഞു പോയി ആ ടി വി തല്ലിപ്പൊട്ടിക്കുമെന്ന്. ഇനി ഞാനത് രാത്രി കെട്ടിപ്പൊട്ടി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങേണ്ടി വരുമല്ലോ ടീച്ചറെ. ദേ അതങ്ങാനും എടുത്തോണ്ട് പോയാലുണ്ടല്ലോ. വേണ്ട വേണ്ട വേണ്ട, ടി വി ഒന്നും തല്ലിപ്പൊട്ടിക്കൊന്നും വേണ്ട. നിനക്ക് ആവശ്യമുള്ള സാധനം ഞാൻ തരാം. എന്ത് സാധനം? എന്നാ സാധനം? എനിക്കിപ്പോ മനസ്സിലായി മാവേലി എന്ന് പറഞ്ഞ ഇങ്ങനെ വേണം. മാവേലിക്ക് പ്രജകളോട് സ്നേഹമുള്ളവരാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? നിങ്ങളൊരു ഒടുക്കത്തെ ചെയ്തായി പോയി എന്നോട് ചെയ്തത്. പോലെ ഇത്ര നല്ലൊരു വേഷം കെട്ടി വന്ന മനുഷ്യൻ എന്നോടത് ചെയ്യാൻ കൊള്ളായിരുന്നു. കുഞ്ഞെ കരയാതിരിക്കൂ. ഇത് മദ്യമല്ല, നിങ്ങളുടെ ഭർത്താവ് മേലാൽ കുടിക്കാതിരിക്കാനുള്ള ഒരു ദിവ്യ ഔഷധമാണ്. അതൊന്നുമല്ല, ഞാനാ ഫുള്ള് മേടിച്ചെടുക്കോ. ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ മാവേലി അനുഗ്രഹിച്ച് ചേട്ടന് ഫുള്ള് തന്നതല്ലേ. ചേട്ടൻ ഇതൊരു തുള്ളി പോലും ആർക്കും കൊടുക്കാതെ മൊത്തം കുടിക്കണം കേട്ടോ. ആരെങ്കിലും ചോദിച്ചാ അവന്റെ രണ്ട് തെറി പറഞ്ഞ രണ്ട് തല്ലും കൊടുത്ത് മൊത്തം കുടിക്കണം. ആർക്കും കൊടുക്കണ്ട. നീ ഇപ്പോഴാ ഒരു യഥാർത്ഥ ഭാര്യ. ഒരു മാവേലി, എല്ലാ വർഷവും പറഞ്ഞ ഈ വീട്ടിലെ വേറെ എങ്ങും പോയില്ലേ ഞങ്ങളുടെ വീട്ടിൽ വരണം കേട്ടാ. ഒരു ഫുള്ളല്ല രണ്ട് ഫുള്ളായാലും കുഴപ്പമില്ല, ഞാൻ ഒറ്റക്ക് നടിച്ചോളാം. സത്യം അല്ലേ? ആർക്കും കൊടുക്കത്തില്ല. സർവവിധ ഐശ്വര്യങ്ങളും നേരുന്നു ഈ കുടുംബത്തിൽ മാത്രമല്ല ലോകത്തുള്ള സർവ ചരാചരങ്ങൾക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ.